ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സോബിസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് ബക്കറ്റ് ചിക്കനാണ്. അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഒരു ചിക്കൻ നന്നായി കഴുകി ഒന്ന് ഇതുപോലെ വരിയുക. ഇനി അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, ഗരം മസാല, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, വറ്റൽമുളക് പൊടിച്ചത്, ചെറുനാരങ്ങ. ഈ പൊടികളെല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എരിവിനനുസരിച്ച് മുളക് ചേർക്കാവുന്നതാണ്. ഈ ചെറുനാരങ്ങയുടെ നീര്, അതുപോലെ തന്നെ ഞാനിവിടെ വെളുത്തുള്ളിയുടെയും ഇഞ്ചിൻ്റെയും നീരാണ് എടുത്തിരിക്കുന്നത്. അത് കരിയാതിരിക്കാനാണ്. പിന്നെ ഇവിടെ ഓയിൽ ഒഴിച്ച് 1 ടീസ്പൂൺ. ഇതുപോലെ മസാലയാക്കുക. ഇനി നന്നായി ഇത് പുരട്ടി വെക്കുക. ഇതിൻ്റെ കഴുത്ത് ഞാൻ ഉള്ളിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നമ്മൾക്ക് പട്ടയുടെ ഇല വെച്ച് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ മല്ലിയുടെ ഇല ആയാലും മതി, വെച്ച് കൊടുക്കാം. ഇനി ഒരു കുറ്റി കുത്തി അതിലേക്ക് വാഴൻ്റെ ഇല വെച്ച് കൊടുക്കാം. ഇങ്ങനെയും വെച്ച് കൊടുക്കാം. അത് മണ്ണാവാതിരിക്കാനാണ്. ഞാനിവിടെ ടിന്നിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതുപോലെ നമുക്ക് കെട്ടി വെച്ച് കൊടുക്കാം. അതൊന്ന് ആ വടിമ സെറ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ടിന്ന് വെച്ച് അതിൻ്റെ മുകളിലേക്ക് ഒരു വെയിറ്റുള്ള എന്തെങ്കിലും വെച്ച് കൊടുക്കാം. ഇനി ഓല വെക്കുക. പേപ്പറോ എന്ത് വെച്ചിട്ടായാലും 20 മിനിറ്റ് കറക്റ്റ് കത്തിക്കുക. നമുക്ക് നോക്കാം. നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മയണൈസോ സോസോ എന്താന്ന് വെച്ചാൽ സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാം. പൊറോട്ടയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ എങ്ങനെ വെച്ചാൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇത് പെട്ടെന്ന് തന്നെ എല്ലാവർക്കും വീട്ടിൽ ചെയ്യാൻ പറ്റിയ വിഭവമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.